ഇത് സെയ്ദ് മുഹമ്മദ് ബീച്ച് റോഡിൽ കൂടി നടക്കുകയാണ്. ഞാൻ ഇന്ന് വൈകിട്ടൊന്ന് നടക്കാൻ, ഞാൻ സാറിന് നടക്കാറില്ല, ഇന്ന് വൈകിട്ടൊന്ന് നടന്നു നോക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വന്നതാണ്. പിള്ളേരും വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സെറ്റിങ് കണ്ടപ്പോൾ തോന്നി എന്നാൽ ഒരു ചെറിയൊരു വീഡിയോ എടുത്തു നോക്കാൻ തോന്നി, അങ്ങനെ എടുത്താണ്. ഇറ്റ്സ് എ വെരി സീനിക് പ്ലേസ്, ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇത് ഇപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ ചെമ്മീക്കെട്ടാണ്, കണ്ണുള്ളക്കെട്ട് എന്ന് പറയും. അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ തുരുത്തുകളും കാണാൻ പറ്റും. ചെറിയ ആൾക്കാർ താമസിക്കുന്നില്ല, അത് സ്മോൾ വൺസ്. ഈ ബീച്ച് എൻ്റെ ഒരു മൂത്താപ്പയുടെ പേരിലാണ് ഈ ബീച്ചിൻ്റെ പേര്. സയ്യിദ് മുഹമ്മദ് എന്ന് പറയുന്നത് വാപ്പായുടെ ഒരു ബ്രദറാണ്. ദെൻ പുറകിൽ അങ്ങോട്ടേക്ക് ഇപ്പം ഞാൻ തിരിച്ചിട്ട് ആ കാണുന്നത് ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. എൻ്റെ പുറകിലേക്ക് കാണുന്നത് മോൾ അങ്ങോട്ട് കടന്നുകൊണ്ട് അനിയനും ഫാമിലിയുണ്ട് അവിടെ. So anyway, nice just for my album.